ഓം ശാന്തി. ഇന്നത്തെ ഈശ്വരീയ ശ്രീമതം 25/7/2022. ബാബ പറയുന്നു, മധുരമായ കുട്ടികളെ, പവിത്രതയുടെ കങ്കണം അണിയൂ എങ്കിൽ നിങ്ങൾക്ക് രാജ്യതിലകം ലഭിക്കും. പാവനമാകുന്നതിൻ്റെ പ്രതിജ്ഞ ചെയ്യൂ. ബാബ എന്ന് പറഞ്ഞത് പവിത്രതയുടെ വളയണിയൂ, അല്ലെങ്കിൽ പവിത്രതയുടെ ധാരണയെ കൊണ്ടുവരും എങ്കിൽ രാജ്യതിലകം ലഭിക്കും, വിശ്വത്തിൻ്റെ അധികാരിയായി മാറും. അതിനാൽ പവിത്രമാകുന്നതിൻ്റെ പ്രതിജ്ഞ ചെയ്യൂ. രാജ്ഞി കെട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ പവിത്രമായി മാറുന്നതിൻ്റെ പ്രതിജ്ഞയാണ്. ചോദ്യം: നിങ്ങൾ കുട്ടികൾക്ക് ഇപ്പോൾ ഏത് ബന്ധനത്തിൽ ബന്ധിക്കണം? ഉത്തരം: ബാബയെ ഓർമ്മിക്കുന്നതിൻ്റെ ബന്ധനം. ഈ ബന്ധനത്തിൽ ബന്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ വികർമ്മങ്ങളും വിനാശമാകുകയും വികർമ്മം ചെയ്യുന്നതിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്യും. ആത്മാവ് പാവനമാകുകയും ചെയ്യും. ബാബയുടെ ഓർമ്മയിലിരിക്കുന്നതിൻ്റെ ബന്ധനത്തിൽ ബന്ധിക്കപ്പെടാനാണ് ബാബ പറയുന്നത്. കാരണം ഇത് സുഖദായിനിയായിട്ടുള്ള ഒരു ബന്ധമാണ്, ആത്മാവിനെ ഉന്നതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ബന്ധനമാണിത്. അടുത്ത ചോദ്യം: ഭക്തി മാർഗത്തിലെ ഫാഷൻ എന്താണ്? ഉത്തരം: ബർത്ത്ഡേ, ജയന്തി മുതലായവ ആഘോഷിക്കുക. ഇത് ഭക്തി മാർഗത്തിലെ ഫാഷനാണ്, കൃഷ്ണ ജയന്തി, രാമജയന്തി എന്നൊക്കെ. പക്ഷേ ഇതിലൂടെ ഒരു നേട്ടവുമില്ല. എന്തുകൊണ്ടെന്നാൽ ആരുടെ ജയന്തിയാണോ ആഘോഷിക്കുന്നത്, ആ ആളെക്കുറിച്ച് യഥാർത്ഥ രീതിയിൽ അറിയുക പോലും ഇല്ല. കൃഷ്ണൻ്റെ ചരിത്രം അറിയില്ല, രാമൻ്റെ ചരിത്രം അറിയില്ല, ഒന്നും അറിയില്ല. ശിവരാത്രി ആഘോഷിക്കുന്നുണ്ട്, ആ ചരിത്രവും അറിയില്ല, ഒന്നും അറിയില്ല. വെറുതെ ചടങ്ങിൻ്റെ രൂപത്തിൽ ആഘോഷിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഗീതം: അങ്ങ് സ്നേഹത്തിൻ്റെ സാഗരമാണ്. ഇന്നത്തെ ധാരണ: യോഗത്തിലിരുന്ന് വികർമ്മജീതായി മാറണം. വികർമ്മങ്ങളുടെ മേൽ വിജയം പ്രാപ്തമാക്കിയാൽ മാത്രമേ വികർമ്മജീത്ത് രാജാവാകൂ. സ്വയം സ്വയത്തിന് സ്വരാജ്യതിലകം നൽകണം. ഞാൻ ആത്മാ കർമ്മേന്ദ്രിയങ്ങളുടെ രാജാവായി മാറണം. പവിത്രമായി മാറി എല്ലാവരെയും പവിത്രതയുടെ രാഖി അണിയിക്കണം. താമര പുഷ്പത്തിന് സമാനം പവിത്രമായിരിക്കണം. എങ്ങനെയാണോ താമര ചെളിക്കുണ്ടിലിരിക്കുന്നത്, ചെളിക്കുണ്ടിലിരുന്നിട്ടും അത് അഴുക്കിനെയോ വെള്ളത്തെയോ സ്പർശിക്കുന്നില്ല, അതേപോലെ തന്നെ നമ്മളും ഈ കലിയുഗമാകുന്ന അഴുക്ക് നിറഞ്ഞ ലോകത്തിൽ ഇരുന്നു കൊണ്ടും എല്ലാത്തിൽ നിന്നും, എല്ലാ അഴുക്കിൽ നിന്നും മുക്തമായിരിക്കാനാണ് ബാബ പറയുന്നത്. അതാണ് താമര പുഷ്പത്തിന് സമാനം പവിത്രമായിരിക്കണമെന്ന് പറഞ്ഞത്. ഇന്നത്തെ വരദാനം: ജ്ഞാനത്തിൻ്റെ ശക്തിയിലൂടെ കർമ്മേന്ദ്രിയങ്ങളിൽ ആജ്ഞ നടപ്പാക്കുന്ന സഫലത സ്വരാജ്യ അധികാരിയായി ഭവിക്കട്ടെ. ദിവസവും തൻ്റെ സഹയോഗികളായ സർവ കർമ്മേന്ദ്രിയങ്ങളുടെയും രാജ്യദർബാർ കൂടും. എന്നിട്ട് പരിശോധിക്കൂ, ഏതെങ്കിലും കർമ്മേന്ദ്രിയം അഥവാ കർമ്മചാരിയിൽ നിന്നും വീണ്ടും വീണ്ടും തെറ്റുകൾ സംഭവിക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടെന്നാൽ തെറ്റായ കാര്യം ചെയ്ത് ചെയ്ത് സംസ്കാരം പക്കയാകുന്നു. അതുകൊണ്ട് ജ്ഞാനത്തിൻ്റെ ശക്തിയിലൂടെ പരിശോധിക്കുന്നതിനോടൊപ്പം പരിവർത്തനപ്പെടുത്തു. അപ്പോൾ പറയും: സഫലതാ സ്വരാജ്യ അധികാരി. ഇങ്ങനെ സ്വരാജ്യം നടത്തുന്നതിൽ ആരാണോ സഫലമായിരിക്കുന്നത്, വിജയിച്ചിരിക്കുന്നത്, അവരുമായി സമ്പർക്കത്തിൽ വരുന്ന സർവ ആത്മാക്കളും സന്തുഷ്ടരായിരിക്കും. അവർ സർവരുടെയും കൃതജ്ഞതയ്ക്ക് പാത്രമായി തീരുകയും ചെയ്യും. ഇന്ന് ബാബ നമുക്ക് തന്ന വരം, വരദാനിതാണ്: സഫലതാ സ്വരാജ്യ അധികാരിയായി ഭവിക്കട്ടെ. അതിനുവേണ്ടി ബാബ പറയാണ്: ദിവസവും തൻ്റെ കർമ്മേന്ദ്രിയങ്ങളുടെ ദർബാർ കൂടു, കോടതി കൂടു. കണ്ണ് വേണ്ടാത്ത കാര്യങ്ങൾ കണ്ടോ, ചെവി വേണ്ടാത്ത കാര്യം കേട്ടോ, നാവ് കൊണ്ട് വേണ്ടാത്ത ഭക്ഷണം കഴിച്ചോ, വേണ്ടാത്ത വർത്തമാനം പറഞ്ഞുവോ, ഇങ്ങനെ നമ്മൾ ഓരോ കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ടും കോടതി കൂടണം.
എന്നിട്ട് ഇതിലൂടെയൊക്കെ എന്ത് തെറ്റ് ചെയ്തു, എന്ത് തെറ്റ് ഏത് കർമ്മേന്ദ്രിയങ്ങളിലൂടെ ചെയ്തു, ഇത് നമ്മൾ പരിശോധിക്കണം. എന്നിട്ട് അതിനെ പരിവർത്തനപ്പെടുത്തുകയും ചെയ്യണം. അങ്ങനെ പരിവർത്തനം കൊണ്ടുവരുന്നവരാണ് സഫലതാ സ്വരാജ്യ അധികാരി. അങ്ങനെ ആരാണോ സ്വരാജ്യം നടത്തുന്നതിൽ വിജയിച്ചിരിക്കുന്നത്, അവരുമായി സമ്പർക്കത്തിൽ വരുന്ന ആത്മാക്കളും സന്തുഷ്ടമായിരിക്കും. കാരണം ഈ ആത്മാവിൽ പരിവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് അവർ തൃപ്തരായിരിക്കും. ആര് വരുന്നോ അവർ തൃപ്തരായിരിക്കും. അവർ സർവരുടെയും കൃതജ്ഞതയ്ക്ക് പാത്രമായി മാറുകയും ചെയ്യും. ശ്ലോകൻ: എല്ലാ സമയത്തും ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനുമായ ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ ഞാനെന്ന അഭിമാനം ഒരിക്കലും വരില്ല. എല്ലാ സമയത്തും ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനുമായ ബാബയെ ഓർമ്മിക്കും എങ്കിൽ ഞാനെന്ന അഭിമാനം വരില്ല. ഓം ശാന്തി.